നല്ല രസമുള്ള അതിനൊത്ത് എരുള്ള അൽഫാം ഫുഡ് ഹണ്ടർ സാബുവിന്റെ വീഡിയോ കണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഒരു ജാർക്ക് കുറച്ച് ഉണ്ടൻ മുളക്, ഒരു വലിയവനുള്ളി, കുറേ ഇഞ്ചി വെളുത്തുള്ളി, ഒരു തക്കാളി, മല്ലിച്ചപ്പ് പൊതിനിട്ടാണ്ട് അരക്കുക. ഒരു ചെമ്പട്ടി എടുക്കുക, കുറച്ച് വെള്ളം പേര് അയക്ക് ഉപ്പ് വിനീഗർ ഇട്ട് കലക്കുക. അൽഫാം പീസിനുള്ള ചിക്കൻ അതിലിട്ട് മുക്കി വെക്കുക. അത് കുറച്ചേരം അവിടെ കടക്കട്ടെ. ഇനി ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച മസാല അതിക്ക് കുറേ കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, വലിയ ജീരകം പൊടിച്ചത്, പാകം നോക്കി ഉപ്പ്, അതൊക്കെ മല്ലിപ്പൊടിയും തൈരിട്ടാണ് നല്ലോണം അങ്ങോട്ട് കുഴച്ച് കോയമ്പിലാക്കുക. ലേശം വെളിച്ചെണ്ണ വെച്ചിട്ട് വെള്ളത്തിൽ മുക്കി വെച്ച ചിക്കൻ ഉയർത്തിൽ ലഭിച്ചിട്ട് നേരെ മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് തേമ്പി വെക്കുക. അതിന്റെ ഇടയിൽ ഒരു സോസ് ഉണ്ടാക്കാണ്ട് ചിക്കൻ പുരട്ടാളതാണ്. ഒരു ചീഞ്ചട്ടിക്ക് കുറച്ച് ഓയിൽ, തക്കാളി സോസ്, കുരുമുളക് പൊടി, നാരങ്ങ നീര്, പാകത്തിന് ഉപ്പ്, കാശ്മീരി ചില്ലി പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇട്ടാണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയാൽ സാധനം റെഡി. പിന്നെ ചിരട്ട ഉപയോഗിച്ച് ചിരട്ട കനാൽ അങ്ങോട്ട് ഉണ്ടാക്കുക. മസാല കിടന്ന ചിക്കന് ഗ്രില്ലുമേ കയറ്റി കനാല പുറത്ത് വെച്ച് കൊടുക്കുക. വീശി കൊടുക്കുന്നതിന്റെ ഇടയിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും പുരട്ടി കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയ സോസും പുരട്ടി കൊടുത്ത് ചുട്ടങ്ങോട്ട് എടുത്താൽ അൽഫാമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഞാൻ ഉണ്ടാക്കിയാൽ ഏറ്റവും നന്നായി അൽഫാമാണ് ഇപ്പത്.